Hello friends, welcome to my YouTube channel. Interesting facts about jellyfish. Colorful, dangerous and mesmerizing jellyfishനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. Number 1. Jellyfish are older than dinosaurs. തലച്ചോറോ ഹൃദയമോ കണ്ണുകളോ യെല്ലോ ഇല്ലാത്ത ഇവ ദിനോസറുകളെക്കാൾ ദശലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ജനിച്ചതും ഇപ്പോഴും ജീവിക്കുന്നതുമായ ജലജന്തുവാണ്. Number 2. Glowing jellyfish. Bioluminescence. പ്രകാശിക്കുന്ന ജെല്ലിഫിഷുകളെ നാം കണ്ടിട്ടുണ്ടാവും. ബയോലുമിനസൻസ് എന്നാണ് ഒരു ജീവിക്ക് സ്വന്തമായി പ്രകാശം ഉൽപ്പാദിപ്പിക്കാനുള്ള കഴിവിനെ പറയുന്ന പേര്. ചില ജെല്ലിഫിഷുകൾക്ക് ഇത് ഉണ്ടായിരിക്കുകയും ആന്തരിക തിളക്കം ഉണ്ടാക്കുകയും ചെയ്യും. നമ്പർ 3. ജെല്ലിഫിഷ് കണ്ടെയ്ൻസ് 95% ഓഫ് വാട്ടർ. ശരീരത്തിൽ 90%-ലധികം ജലമുള്ള ജലജീവിയാണ് ജെല്ലിഫിഷ്. 25-ലധികം ഇനം ഭക്ഷ്യയോഗ്യമായ ജെല്ലിഫിഷുകളുണ്ട്. നമ്പർ 4. ജെല്ലിഫിഷ് ഹാവ് ബീൻ ടു സ്പേസ്.